മൈക്രോവേവ് എന്ന് വെച്ചാൽ ചൂടാക്കല്, ഗ്രില്ലെന്ന് വെച്ചാൽ ഫ്രൈ ചെയ്യല്, കൺവെൻഷൻ എന്ന് വെച്ചാൽ കേക്ക് ബേക്ക്. ഓരോ ഓപ്ഷൻ ഇവിടെ കൊടുത്തേക്കണ്ട മൈക്രോവേവ് പവർ ലെവൽ എന്നുള്ള ഓപ്ഷൻ. ഇവിടെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യാൻ നേരത്ത് ഈ ഹൈ എന്ന് എഴുതി കാണിക്കും. എന്ന് വെച്ചാൽ മൈക്രോവേവ് സെലക്ട് ചെയ്ത് അത് കഴിഞ്ഞിട്ട് ആ വെച്ചേക്കണം ഫുഡിനനുസരിച്ച് ഏകദേശം ടൈം നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കണം. ഏകദേശം ഒരു മിനിറ്റ് മതിയാവുമായിരിക്കും നമുക്ക് ആ വെള്ളം ചൂടാവണമെന്നുണ്ടെങ്കിൽ. ഫുഡിന്റെ ക്വാണ്ടിറ്റി അനുസരിച്ച് ടൈം കൂടിക്കൊണ്ടിരിക്കും. അപ്പൊ 2-3 പ്രാവശ്യം ചെയ്യാനൊക്കെ മനസ്സിലായി. ഇപ്പൊ 10 സെക്കൻഡ് മതി എന്നുണ്ടെങ്കിൽ ഒന്നാമത്തെ 1 0 കൊടുക്കുക, 1 0 കൂടെ ആക്കിയെങ്കിൽ 1 മിനിറ്റ് ആയി, 1 0 കൂടെ കൊടുത്താൽ 10 മിനിറ്റ് ആയി. ഇപ്പൊ നമുക്ക് 1 മിനിറ്റ് മതി. അതിന് ഈ സ്റ്റാർട്ട് എന്നുള്ള ഓപ്ഷനില്ലേ ജസ്റ്റ് പ്രസ് ചെയ്ത് അത്ര മതി. ആ വെള്ളം ചൂടാൻ ഏതാണ്ട് 1 മിനിറ്റ് വെട്ടി തിളക്കണമെന്നുണ്ടെങ്കിൽ 1.5 മിനിറ്റ് 2 മിനിറ്റ് കൊടുക്കാം. ഇതിപ്പം ഈ മൈക്രോവേവ് ആണ് ഇപ്പൊ ഉപയോഗിക്കുന്നത് അല്ലേ? ഇതൊക്കെ ഇതിന്റെ ഉള്ളിലല്ലേ ഇരുന്നേ? അതിന്റെ ഉള്ളിലായിരിക്കണ ക്യാരലോഗ് അതിനകത്തില്ലായിരുന്നു. ഇത് നമ്മൾ ടൈം സെറ്റ് ചെയ്തിട്ടാണ് ഈ സെലക്ട് ചെയ്യുന്നത്. മൈക്രോവേവ് സെലക്ട് ചെയ്യണം, അതിന് ടൈം കൊടുക്കണം, അതിന് സ്റ്റാർട്ട്. ഞാനിന്നലെ ഓണാക്കിയിട്ട് ഒന്നും സംഭവിച്ചില്ല. ഇവിടെ ഒരു 1.00 വന്നു. അത് ഓണാക്കുമ്പോ മാത്രം സ്റ്റാർട്ട് കൊടുക്കാം. ഈ ഓപ്ഷൻ ഫുഡ് വെച്ചിട്ടേ നോക്കണമെന്നുണ്ടെങ്കിൽ ഗ്രില്ലൊക്കെ ചെയ്യുമ്പോ ഇടക്ക് നോക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്ത് നോക്കാം. ആവശ്യമൊന്ന് പറ്റി കൊടുത്താൽ മതി. അത് കഴിഞ്ഞിട്ട് നേരെ ഇതിന്റെ ഉള്ളിലേക്ക് എടുത്ത് വെക്കാം. ഫുഡ് ഉണ്ടെന്ന് വിചാരിച്ചോ, ഈ ഗ്രിൽ എന്നുള്ള ഓപ്ഷൻ കണ്ടേ ഇവിടെ പ്രാവശ്യം നോക്കി കഴിഞ്ഞാൽ ഗ്രിൽ എന്നുള്ള ഓപ്ഷൻ വരും. അത് കഴിഞ്ഞിട്ട് ഏകദേശം ടൈം നമ്മൾ മൈക്രോവേവ് കൊടുത്തില്ല, ഏകദേശം ടൈം തന്നെ കൊടുക്കുക. ഒരു 5 മിനിറ്റ് ആണെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ മീൻ കഷ്ണം വെച്ചിട്ടുണ്ടോ അത് 5 മിനിറ്റ് മതി എന്നുണ്ടെങ്കിൽ ഒരു 5 മിനിറ്റ് കൊടുക്കാം, സ്റ്റാർട്ട് കൊടുക്കാം. 5 മിനിറ്റ് ഗ്രില്ല് വർക്ക് ചെയ്തിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് ഓഫ് ആയിട്ട് നമുക്കൊന്നുമില്ലെങ്കിൽ ആയിട്ടില്ലെങ്കിൽ ഇത്തിരി കൂടി ടൈം കൂട്ടി കൊടുക്കാം. അല്ലെങ്കിൽ തിരിച്ചിടാം, മീൻ തിരിച്ചിടാം. തിരിച്ചിട്ട് കഴിഞ്ഞിട്ട് സെയിം മെത്തേഡ് ഒന്നും കൂടി കൊടുക്കാം. 5 മിനിറ്റ് ആദ്യം കൊടുത്ത ടൈം തന്നെ ഒന്നും കൂടി കൊടുക്കാം, സ്റ്റാർട്ട് കൊടുക്കാം. അതല്ല ഇപ്പൊ മൈക്രോവേവും കൂടി ചെയ്യും. ഇപ്പൊ ഫിഷ് മീറ്റ് ഒക്കെ എന്നുണ്ടെങ്കിൽ ചിക്കനൊക്കെ എന്നുണ്ടെങ്കിൽ ഉൾഭാഗം കൂടുതൽ ഫ്ലഷ് ഒക്കെ കൂടുതലുണ്ടെങ്കിൽ നമുക്കത് വേവിക്കണമല്ല, പുറം മാത്രം ഫ്രൈ ആയിട്ട് കാര്യമുള്ളൂ. ഉൾഭാഗം വേവിക്കണമെന്നുണ്ടെങ്കിൽ ഗ്രിൽ എന്നുള്ള ഓപ്ഷൻ 2 പ്രാവശ്യം ഞെക്കാം. അപ്പൊ C1 എന്ന് എഴുതി കാണിക്കും. അപ്പൊ മൈക്രോവേവ് പ്ലസ് ഗ്രില്ല് വരും കോമ്പിനേഷൻ ആയിട്ട്. 2 പ്രാവശ്യം ഞെക്കാൻ നേരത്ത് ഇപ്പൊ നമ്മളിപ്പോ ഒരു ചെറിയ മീറ്റ് വെച്ചെന്ന് വിചാരിച്ചു, അത് നമുക്കിപ്പോ ആക്കണമെന്നുണ്ടെങ്കിൽ 10 മിനിറ്റ് കൊടുത്ത് ഒരു 5 മിനിറ്റ് മൈക്രോ വർക്ക് അത് കഴിഞ്ഞിട്ട് 5 മിനിറ്റ് ഗ്രില്ലാവും. അപ്പൊ ഫ്രൈ ആവുകയും ചെയ്യും, അതെല്ലാം വേവുകയും ചെയ്യും. അതായിരിക്കും ഇത്തിരി കൂടെ നല്ലത് വലിയ മീനൊക്കെ എടുക്കുമ്പോ. മറ്റേതാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചധികം നേരം വെക്കേണ്ടി വരും, പുറം ഭാഗം വേവാണ്ടിരിക്കും. ഇതാണെന്നുണ്ടെങ്കിൽ ഓക്കെ മൈക്രോവേവ് പ്ലസ് ഗ്രില്ലാണ് കൊടുക്കേണ്ടത്. ഇപ്പൊ നമുക്ക് ഓൾറെഡി ഗ്രില്ല് ചെയ്ത് വെച്ചേക്കണ സാധനം ചൂടാക്കാണെങ്കിൽ ഗ്രില്ല് മാത്രം കൊടുത്താൽ മതി ചെറുതായിട്ടൊന്ന്. പിന്നെ അടുത്തെന്ന് വെച്ചാലില്ലേ ഇവിടെ കൺവെൻഷണൽ ഓപ്ഷൻ ഉണ്ട്, കേക്ക് ബേക്കിംഗ് ഇല്ലേ. കേക്ക് ബേക്കിംഗ് ചെയ്യാനായിട്ട് മുമ്പ് നമ്മ പ്രീഹീറ്റ് എന്ന് പറയും. 180 ഡിഗ്രിയില് 10 മിനിറ്റ് പ്രീഹീറ്റ് ചെയ്യണം. ഇതിന്റെ ഉള്ളിൽ ഒന്നും വെക്കാണ്ട് ചൂടാക്കി തരണം. വെച്ചാല് കൺവെൻഷണൽ ഓപ്ഷൻ കണ്ട ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യാം. അപ്പൊ പ്രസ് ചെയ്യുന്നതനുസരിച്ച് ടെമ്പറേച്ചർ മാറും. അതാണ് നമ്മൾ ടെമ്പറേച്ചർ അഡ്ജസ്റ്റ് ചെയ്യേണ്ടത്. 180 ഡിഗ്രി ടെമ്പറേച്ചർ ആക്കാം. അത് കഴിഞ്ഞിട്ട് ഒന്നമർത്താം. ഇത് 180 ആണ്, 180 ഡിഗ്രി കൊടുക്കുക, 10 മിനിറ്റ് കൊടുക്കുക, സ്റ്റാർട്ട് കൊടുക്കുക. 10 മിനിറ്റ് മെഷീൻ വർക്ക് ചെയ്യുന്നത് ഇതിന്റെ ഉള്ളിൽ 180 ഡിഗ്രി ടെമ്പറേച്ചർ ആവും. നേരത്തെ ആവും, ചിലപ്പോ നമ്മൾ വോൾട്ടേജ് അനുസരിച്ച് കമ്പനി പറയുന്നത് 10 മിനിറ്റ് കൊടുക്കാനാ പറയുന്നത്. അതിന് മുമ്പ് ടെമ്പറേച്ചർ ആവും. അത് വോൾട്ടേജ് ഫ്ലക്ച്വേഷൻ അനുസരിച്ച് ചിലപ്പോ കൂടാ കുറയാ പെട്ടെന്ന് ആവാണ്ടിരിക്കുക. 10 മിനിറ്റ് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് ഇവിടെ ഓട്ടോമാറ്റിക്കായിട്ട് ഓഫ് ആവൂലേട്ടാ. ഓഫ് ആയിട്ടില്ലെങ്കിൽ ക്യാൻസൽ ചെയ്തതാ. എന്നിട്ട് കേക്കിനുള്ള റെഡിയാക്കി എടുത്ത് വെക്കാം. അത് നിങ്ങൾ ക്വാണ്ടിറ്റി അനുസരിച്ചിരിക്കും. ചിലപ്പോ ഒരുപാട് തിക്നെസ് ഒക്കെ ഉണ്ടെങ്കിലേ ഉൾഭാഗം വേവാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ ഇതുപോലത്തെ സ്റ്റാൻഡ് കിട്ടും നമുക്ക്. അപ്പൊ കേക്ക് ഒക്കെ വെക്കുന്ന സ്റ്റാൻഡ് കിട്ടും. അതിന്റെ മുകളിലെടുത്ത് വെക്കാം. ഇല്ലെങ്കിൽ ഡയറക്റ്റ് വെച്ചാലും മതി, കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ചെറിയൊരു പാനിലേക്ക് എടുത്ത് വെക്കുന്നതിന് കുഴപ്പമില്ല. ഒരുപാട് തിക്നെസ് വന്നിടത്ത് ഉൾഭാഗം വേവാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. നേരെ ഇതിന്റെ ഉള്ളിൽ നല്ല രീതിക്ക് ചൂടുണ്ടാവും. 180 ഡിഗ്രി ടെമ്പറേച്ചർ ഉണ്ടാവും. പിന്നെ വെച്ച് കഴിഞ്ഞിട്ട് ആ സെയിം മെത്തേഡ് ഒന്നും കൂടി ചെയ്യാം. 180 ഡിഗ്രി കൊടുക്കാം. 30 മിനിറ്റ് ആദ്യം 10 മിനിറ്റ് പ്രീഹീറ്റ്, 30 മിനിറ്റ് കേക്ക് ബേക്കിംഗ്. 30 മിനിറ്റ് കൊണ്ട് സാധനം കേക്ക് ബേക്ക് കിട്ടും. അഥവാ
ടൈം കുറവാ. കൂടുതലൊക്കെ എന്നുണ്ടെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാം. 2-3 പ്രാവശ്യം ഇപ്പൊ 30 മിനിറ്റ് ഒക്കെ അന്നേരത്ത് കരിഞ്ഞോ എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു 25 മിനിറ്റ് ആദ്യം വെച്ച് നോക്കുക. അങ്ങനെ ചെയ്ത് നോക്കുക. അത് നമുക്ക് ഒന്നും പറയാൻ പറ്റൂല. വെക്കണ ഫുഡിന്റെ ക്വാണ്ടിറ്റി പിന്നെ ആ സാധനത്തിന്റെ ക്വാളിറ്റിക്ക് അനുസരിച്ചിരിക്കും. നമ്മ വെക്കണില്ലേ ക്വാളിറ്റിക്ക് അനുസരിച്ചിരിക്കും. അത് ക്യാൻസൽ ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഡീഫ്രോസ്റ്റ് ഓപ്ഷൻ ഫ്രിഡ്ജിൽ നിന്നൊക്കെ എടുത്ത് ഡീഫ്രോസ്റ്റ് ചെയ്യല് നോർമൽ ടെമ്പറേച്ചർ ഐസ് മാറ്റാൻ വേണ്ടിട്ട് അങ്ങനെ നേരെ എടുത്ത് വെക്കാം. ഡീഫ്രോസ്റ്റ് ഓപ്ഷൻ പ്രസ് ചെയ്യാം. അതെന്ന് വെച്ചാൽ ഒരേ ടൈം വെയിറ്റ് ആണ് തന്നെ ക്വാണ്ടിറ്റി. അപ്പൊ ഇത് 1 കിലോ തന്നെ നമുക്ക് 1 കിലോ 900 ഗ്രാം വരെ ചെയ്യാൻ പറ്റും. 800 ഗ്രാം വരെ ചെയ്യാൻ പറ്റും. അപ്പൊ നമുക്ക് 500 ഗ്രാം ഉള്ളതെന്നുണ്ടെങ്കിൽ 500 ഗ്രാം കൂടെ കൊടുക്കാം. ഗ്രാം അത് നേരെ സ്റ്റാർട്ട് മാത്രം സ്റ്റാർട്ട് കൊടുത്ത് മാത്രം മതി. ആ വെയിറ്റ് ഏകദേശം വെയിറ്റ് മാത്രം കൊടുത്തിട്ട് സ്റ്റാർട്ട് കൊടുത്താൽ അപ്പൊ ഓട്ടോമാറ്റിക് ആയിട്ട് എത്ര മിനിറ്റ് കൊണ്ട് സാധനം ആവുമെന്ന് സെൻസ് ചെയ്തു. പിന്നെ അടുത്തെന്ന് വെച്ചാൽ നമ്മള് ഈ കറികളൊക്കെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് ഒഴിവാക്കാണ് ഈ ഡീഫ്രോസ്റ്റ് ആണ്. ഡീഫ്രോസ്റ്റ് അത് ചൂടാവൂല നോർമൽ ടെമ്പറേച്ചർ ചൂടാക്കാൻ മൈക്രോവേവോ കൺവെൻഷനോ? മൈക്രോവേവ് കൊടുക്കേണ്ടി. ഇപ്പൊ മൈക്രോവേവിന്റെ ടെമ്പറേച്ചറും ഡീഫ്രോസ്റ്റിന്റെ ടെമ്പറേച്ചറും ഒരുപാട് വ്യത്യാസമുണ്ട്. ഡീഫ്രോസ്റ്റ് എന്ന് വെച്ചാൽ പയ്യന ഇതാവുള്ളൂ, മെൽറ്റ് ആവുള്ളൂ. മറ്റേന്ന് വെച്ചാൽ ഒറ്റടിയാവും. മെൽറ്റ് ആയിട്ട് വെള്ളം ഇതിനകത്ത് കിടക്കുവോ? ഐസിന്റെ വെള്ളം മെൽറ്റ് ആയി പാത്രത്തിൽ വെക്കൂല. അതനുസരിച്ച് അത് പോയിക്കൊണ്ടിരിക്കും. അത് ഹീറ്റ് ആവില്ലേ, നീരാവി പോലെയൊക്കെ വരും. അത് 2 പ്രാവശ്യം ചെയ്യാന്നത് മനസ്സിലാവുന്നത്. പിന്നെ അടുത്ത ചില വെയിറ്റ് ടൈമർ ഫ്ലൂയിഡ് എന്നുള്ളത് ഷോർട്ടായിട്ട് ഓയിഫും വരും. അതില് എത്രാമത്തെ നമ്പർ 3 അല്ലേ? അപ്പൊ 3 എന്നുള്ള നമ്പർ കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് ഇവിടെ നമ്മളിപ്പോ വിട്ട് കഴിഞ്ഞാൽ പറഞ്ഞില്ലേ വെയിറ്റ് അഡ്ജസ്റ്റ് ടൈമർ എന്നൊക്കെ ഓപ്ഷൻ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അത് നമുക്ക് 300 ഗ്രാം ചെയ്യാൻ പറ്റും, 500 ഗ്രാം ചെയ്യാൻ പറ്റും. ഇപ്പൊ 300 ആണെന്നുണ്ടെങ്കിൽ 300 കൊടുക്കാം, 500 ഗ്രാം കൊടുക്കാം. നേരെ സ്റ്റാർട്ട് കൊടുത്താൽ മതി. 22 മിനിറ്റ് മൈക്രോവേവ് ഗ്രില്ല്. ഇപ്പൊ നമ്മ മൈക്രോവേവും ഗ്രില്ലും ഒരുമിച്ച് ചെയ്യിപ്പിക്കണമെന്നൊക്കെ പറഞ്ഞില്ലേ, അത് ഓട്ടോമാറ്റിക് ആയിട്ട് കോമ്പിനേഷനിൽ എടുത്തോളൂ. അപ്പൊ വേവിക്കുള്ളത് വേവിക്കും, ഗ്രില്ലാവുന്നത് ഗ്രില്ലാവും, കൺവെൻഷൻ ആവുന്നത് കൺവെൻഷൻ ആവും. ഞാൻ നമ്പർ എത്രയായിരുന്നു? നമ്പറാണ് നോക്കണ്ടേ? ഏത് കാറ്റഗറി നോക്കാം. ഗാർലിക് ഞാൻ 18, ബ്രെഡ് ബാസ്കറ്റ് 18. ഇതല്ലേ ബ്രെഡ് ബാസ്കറ്റ് 18 12 കൊടുത്തതയാ. വെയിറ്റും കൂടി കൊടുക്കണം. ഏത് പ്രോഗ്രാം ചെയ്ത് കഴിഞ്ഞാലും നമ്മൾ വെയിറ്റ് കൊടുക്കാണ്ട് സ്റ്റാർട്ട് ആവാൻ പറ്റില്ല. എത്ര വെയിറ്റ് വേണോ? മാക്സിമം അല്ലേ അത് അല്ലേ? ഫെദർ ടച്ച് ഒന്നല്ലേ ഒന്നും കൂടി നോക്കി നോക്കിയേ. ചിലപ്പോ 500 ഗ്രാം ഉണ്ടാവും. ഇല്ലല്ല, അപ്പൊ 230 ഗ്രാം ഉള്ളൂ. 30 ഗ്രാമല്ല, 230 ഗ്രാം സ്റ്റാർട്ട്. അപ്പൊ ഓട്ടോമാറ്റിക് ആയിട്ട് ഓഫ് ആണ്. പ്രീ ഹീറ്റിംഗ് അത് കഴിഞ്ഞിട്ടേ ഇല്ല ആയിക്കോളൂ, സംഭവം ആവൂത്. അത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ആയിട്ട് ഓഫ് ആവൂത്. പിന്നെ ഇതില് സ്റ്റീം ക്ലീൻ എന്നുള്ള ഓപ്ഷൻ കിട്ടാ. നമുക്ക് ക്ലീനിങ് പർപ്പസ് ആണ് അത്. ഒരു ബൗളില് വെള്ളം എടുക്കാം. ബൗളില് വെള്ളം എടുത്തിട്ട് ലൈമ പിഴിഞ്ഞു വയ്ക്കുക, ലൈമ അതിനകത്തേക്ക് ഇടാം. അത് ഒരുപാടൊന്നും വേണ്ട, ഒരു 200 മില്ലി എടുത്ത് വെക്കാം. അത് കഴിഞ്ഞിട്ട് ഈ സ്റ്റീം ക്ലീൻ എന്നുള്ള ഓപ്ഷനിലെ സ്റ്റാർട്ട് കൊടുക്കാം. അപ്പൊ ഓട്ടോമാറ്റിക് 5 മിനിറ്റ് വർക്ക് ചെയ്യും. 5 മിനിറ്റ് വർക്ക് ചെയ്യുന്നത് ഈ സാധനം ചൂടാവൂലേ, ചൂടാവുന്നതിനനുസരിച്ച് നീരാവി സ്റ്റീം കാര്യങ്ങള് ക്യാബിനറ്റിന്റെ ഉള്ളിലാവും. അപ്പൊ ആസിഡ് അല്ലേ അത്, അല്ലാണ്ട് സോപ്പ് വെച്ചൊന്നും തുടയ്ക്കാൻ പാടില്ല, തുണി പിടിച്ചു ഓഫ് ആവൂല. ഓഫ് ആയി കഴിഞ്ഞിട്ട് ചൂടൊക്കെ ഇറക്കി കഴിഞ്ഞ് പ്ലഗ് ഒക്കെ ഊരിട്ട് കഴിഞ്ഞിട്ട് ഒരു ഉണക്ക തുണി വെച്ച് തുടച്ചറിഞ്ഞാൽ മാത്രം മതി. ഈ ഗ്ലാസ് ഒക്കെ കഴുകുക, പക്ഷെ ചൂടോട് ഇത് കഴിക്കഴിഞ്ഞാൽ പൊട്ടിപ്പോകും. ഇതിനൊന്നും വാറണ്ടില്ല കേട്ടാ. ഒരു ഗ്ലാസ്സിന് 800 അടുത്തൊക്കെ വരും കേട്ടാ. ചൂടുവെള്ളത്തിൽ കഴുകാൻ പാടില്ല. ഇത് ചൂടായിട്ടിരിക്കും. നമ്മിപ്പോ വെള്ളത്തിൽ കൊണ്ട് പൊട്ടിപ്പോകും. അപ്പൊ പരമാവധി നമ്മ തുടച്ച് യൂസ് ചെയ്ത് മാറ്റാവുന്നതാണോ? എടുക്കാനൊക്കെ ഇന്നലെ വെച്ചത്